ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ സി സി കൂടിയിട്ടുണ്ട്. ഡിസ്പ്ലേസ്മെൻറ്റ് 398.7 ക്യൂബിക് സെൻറ്റിമീറ്റർ ക്യൂബാണ്. അതായത് 399 സി സി ടു ബി എക്സാക്ട്. അതായത് മറ്റ് നേരത്തെ 370 സംതിങ്ങിൽ നിന്നും 399 ഒരു വലിയ ഡിസ്പ്ലേസ്മെൻറ്റ് മാറ്റമാണ് വന്നിരിക്കുന്നത്. പിന്നെ പവറിനെ കുറിച്ച് പറയുന്നത് 44.5 PHP 0.5 PHP കൂടിയിട്ടുള്ളൂ. സോ എനിക്ക് തോന്നുന്നു ഇത്തവണ KTM കളിച്ചിരിക്കുന്ന ഡ്യൂക്കിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് വെച്ചാൽ റിഫൈൻമെൻറ്റിൻ്റെ അഭാവമായിരുന്നു. ആ റിഫൈൻമെൻറ്റ് എന്തായാലും ഇവിടെ ഇത്തവണ തീർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ കുറച്ചും കൂടെ എഞ്ചിൻ റിലയബിളും കൂടെ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അതുപോലെയാണ് ഈ എഞ്ചിൻ്റെ സ്പെക് ഷീറ്റ് കണ്ട് നമുക്ക് തോന്നുന്നത്. അതുപോലെ മറ്റേ സ്പീഡ് 6 സ്പീഡ് ട്രാൻസ്മിഷൻ തന്നെയാണ്. ടോർക്ക് 339 Nm ടോർക്ക് തന്നെയാണ്. പിന്നീട് വന്നിരിക്കുന്ന മാറ്റം എന്ന് വെച്ചാൽ വെയിറ്റ് ക്രമാതീതമായിട്ട് കൂട്ടുന്നുണ്ട്. 165 കിലോ ആണ് വെയിറ്റ് വരുന്നത്. ബ്രേക്കിൻ്റെ സൈസൊക്കെ സെയിം ആണ്. 320 ഫ്രണ്ട്, 240 ബാക്ക്. ABS ഒക്കെ പുതിയ മോഡലാണ് വന്നത്. ബോഷിൻ്റെ പുതിയ മോഡൽ ന്യൂ ജനറേഷൻ ABS ആണ് വന്നിരിക്കുന്നത്. TFT ഡിസ്പ്ലേ മാറിയിട്ടുണ്ട്. പുതിയൊരു ലുക്കിലാണ് TFT ഡിസ്പ്ലേ വന്നിരിക്കുന്നത്. സെയിം TFT ഡിസ്പ്ലേ ആണെങ്കിൽ പോലും പുതിയൊരു